അച്ചോ നമുക്ക് കരിമീൻ മേടിക്കാൻ പോയാലോ? എന്ത് കരിമീൻ മേടിക്കാൻ? കുട്ടനാടൻ കരിമീൻ മേടിച്ചാലോ? മേടിക്കാൻ പോവാ. ആ ഓക്കെ. മീഡിയം സൈസ് രണ്ടെണ്ണം. കാണിച്ചു രാവിലെ നമുക്ക് നല്ല ഫ്രഷ് കരിമീൻ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ കഞ്ചി മേടിച്ച ആ കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം കരിമീൻ മേടിച്ചത്. ചേച്ചി നമുക്ക് നമ്മുടെ കരിമീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ ക്ലീനാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മളിനി വീട്ടിൽ കൊണ്ടുപോയി വെട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും കുറേ സമയം പോകും. ഇവിടെ നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടാം. കൂരിയുണ്ട്, കാരിയുണ്ട്, നല്ല നാടൻ വരാലുണ്ട്. കട വരുന്ന വെച്ചാൽ കളറോട്, ആ ആലപ്പുഴ കളറോട് വാങ്ങുന്ന വരെ കിഴക്കോട്ട് വരുമ്പോൾ ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ മണിച്ചത് കട എന്ന് പറയും. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല, കുട്ടനാടൻ സാധനങ്ങളെല്ലാം കിട്ടും. ഇതാണ് കാശ്. നല്ല ഫ്രഷ് കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പർ ആയിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാം. കുട്ടനാടിന്റെ പച്ചപ്പൊന്നും കാണാൻ പറ്റില്ല. കാരണം വെച്ചാല് നെല്ലെല്ലാം വിളഞ്ഞ് കൊയ്ത്തിനായി എല്ലാം റെഡിയായി കിടക്കുവാണ്. അപ്പം ഒരു ഗോൾഡൻ കളറായിരിക്കും കാണുന്നത്. നല്ല നെല്ലൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്ന സമയത്തൊക്കെയാണെങ്കിൽ നല്ല പച്ചപ്പൊക്കെ ആയിരിക്കും. നമ്മുടെ കണ്ണിന് കുളിർമയാകുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കുട്ടനാട്ടിൽ കാണാൻ പറ്റും. ഞാൻ പറയല്ലേ, കൊയ്ത്ത് കഴിഞ്ഞു കിടക്കുമല്ല. കൊയ്ത് പോയത് കഴിഞ്ഞ ആഴ്ച കൊയ്ത് പോയ പാടങ്ങളാണ് ഇതൊക്കെ. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരാം. നമുക്ക് കുട്ടനാടിന്റെ ഉൾക്കാഴ്ചകൾ കുറെ കാണിച്ചു തരാം എല്ലാവർക്കും. ഇതേ കൊയ്ത്ത് കഴിഞ്ഞ നെല്ലാണ് ഇവിടെ കൂട്ടിയിട്ടിട്ട് അവര് പതിര് തിരിച്ചങ്ങോട്ടിങ്ങനെ. ഇതെപ്പോ കൊയ്ത്ത് കഴിഞ്ഞ ചേട്ടാ? ഇന്നലെ അല്ലേ? നെല്ല് കയറിപ്പോയി അല്ലേ? ഇതിപ്പോ ഉണക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ. ഇത് ഇങ്ങനെയാ എന്ത് അരിയുടെ ചോര തുഞ്ചി അരി. പുഞ്ചേരിക്കുള്ള നെല്ലുകളായി കിടക്കുന്നത്. കുറേയൊക്കെ കയറിപ്പോയെന്ന് പറഞ്ഞ് പാടം ഫുള്ളും എഴുതുകൊണ്ട് കുറേയൊക്കെ കയറിപ്പോയി. ഇനി ബാക്കിയൊക്കെ ഇങ്ങനെ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കഷ്ടപ്പാടാണല്ലോ, നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടം കാണാത്തവർ കണ്ടോളുക. ആലപ്പുഴക്കാർക്ക് ഒരു സ്ഥിരം കാഴ്ചകളാണ് ഇതൊക്കെ. വലിയ ഇതായിട്ട് എച്ചുക്ക് എന്തെല്ലാം പറയണ്ട. അപ്പൊ നമ്മുടെ കരിമീൻ നമ്മൾ വെട്ടി മേടിച്ചോണ്ട് വന്നതാണ്. എന്നാൽ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നല്ല പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കും. നമ്മൾ പുളിവെള്ളത്തിൽ ഇട്ട് വെക്കുവാണെങ്കിൽ ഈ വരാത്തത്, ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന സാധനങ്ങളൊക്കെ കുറച്ചു നേരം കിടന്നു കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഇളകി വരും.
നമുക്ക് കഴുകി വൃത്തിയാക്കിയ കരിമീൻ ഒന്ന് നല്ലപോലെ വരഞ്ഞെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയ മസാലയിലോട്ട് നമ്മുടെ കരിമീനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മീനിൻ്റെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എടുത്താൽ മതി. ഇനി നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ തിളച്ച എണ്ണയിൽ നമ്മുടെ കരിമീനെ ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് അടുത്ത വശം കൂടെ ഒന്ന് മുരിച്ചെടുക്കാം. നമ്മുടെ മീനൊക്കെ നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമ്മൾ മീൻ പൊരിച്ച എണ്ണയിലോട്ട് കുറച്ച് കറിവേപ്പില, സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്കിനി ഒരു വാഴയില ഒന്ന് സെറ്റാക്കി എടുക്കാം. വാട്ടിയ വാഴയിലോട്ട് നമ്മുടെ മസാല കുറച്ച് വെച്ചു കൊടുക്കാം. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കരിമീൻ വെച്ചു കൊടുക്കാം. കുറച്ച് മസാല കൂടി അതിൻ്റെ മുകളിൽ വെക്കാം. ഇനി നമുക്കിത് വാഴയിലയിൽ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം.
ഇനി ഒരു തവ നല്ലപോലെ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ നല്ലപോലെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കരിമീൻ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇന്നത്തെ കുട്ടനാടൻ കരിമീൻ പൊള്ളിച്ച് തുറന്നു നോക്കാം നമുക്ക്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നല്ല മണം പോലെ ടേസ്റ്റും ഇവിടെ ഉണ്ടാകുന്ന നമുക്കിനി നോക്കണം. അയ്യോ സൂപ്പർ സൂപ്പർ ഉണ്ട്. സിയാവിൻ്റെ അസുഖം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.